നമസ്കാരം. ഞാൻ ഇതുവരെ കരുതിയിരുന്നത് ഇന്ത്യയിലാണ് ഞാൻ ജീവിക്കുന്നത് എന്നാണ്. ഇത് കേൾക്കുന്ന നിങ്ങളും കരുതിയിരിക്കുന്നത് ഇന്ത്യയിലാണ് ജീവിക്കുന്നത് എന്നാണ്. എന്നാൽ ചിലതൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇന്ത്യയിൽ തന്നെയാണോ ജീവിക്കുന്നത് എന്ന് തോന്നിപ്പോവും. എന്താണെന്നല്ലേ, ഒരു നോട്ടീസ് ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാം. ആമുഖമായിട്ട് അറബിയിൽ, മലയാളത്തിലാണ്, പക്ഷേ അറബി വാചകങ്ങളാണ് ഇരിക്കുന്നത്. താഴെ തുടങ്ങുന്നത് ഇങ്ങനെയാണ്: മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ അറിയുന്നതിന് ചാത്തന്നൂർ വെള്ളടിക്കുന്ന് റോഡരികിൽ പുതുതായി പണിതുകൊണ്ടിരിക്കുന്ന രാജപ്രസ്ഥം കല്യാണ മണ്ഡപ നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടുകൂടി RSS എന്ന വർഗീയ സംഘടനയുടെ ഉടമ തന്നെ മറ്റു മതങ്ങൾക്കെതിരെ അസഹിഷ്ണുതയുടെ പര്യായമായി പ്രവർത്തിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തി വന്നിരിക്കുകയാണ്. ഇത്രയും കേൾക്കുമ്പോൾ ഓർക്കും മറ്റു മതങ്ങൾക്കെതിരെ എന്തോ പ്രവർത്തികൾ അവിടെ ചെയ്യാൻ പോകുന്നു എന്ന തരത്തിലാണ്. പക്ഷേ അതൊന്നുമല്ല കാര്യം. ഹറാമായിട്ടുള്ള പരിപാടികൾ അവിടെ നടക്കുന്നതിനാൽ ഏകദൈവ വിശ്വാസികളായിട്ടുള്ളവരുടെ ഹലാലായിട്ടുള്ള പ്രവൃത്തികൾ നിഷേധിക്കപ്പെടുന്നത് അനുവദിക്കാൻ സാധിക്കില്ല. ഇത് മതരാജ്യങ്ങളിൽ പോലും നടക്കാത്ത കാര്യമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവർക്ക് ഹറാമായിട്ടുള്ള കാര്യങ്ങൾ, ഒരുപക്ഷെ ഡാൻസ് ആവാം, നാടകമാവാം, സിനിമയാവാം, മറ്റ് മതസ്ഥരുടെ കല്യാണമാവാം, ഇതൊക്കെ അവിടെ നടക്കാൻ പോകുന്നു. അതൊക്കെ ഹറാമാണ്, അതൊന്നും അനുവദിച്ചുകൂടാ എന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത്. നജസായിട്ടുള്ള പ്രവൃത്തികളെ നിന്ദിക്കുന്നതിന് മേൽപ്പറഞ്ഞ കെട്ടിട ഉടമ മുഴുത്ത ബഹുദൈവ വിശ്വാസിയും RSS പ്രവർത്തകനുമാണ്. ഒരാൾ ബഹുദൈവ വിശ്വാസിയായിരിക്കുന്നത് എങ്ങനെയാണ് തെറ്റാവുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഇന്ത്യ മതേതര രാജ്യമാണ് എന്ന് അല്ലേ ഇവർ തന്നെ നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏത് ദൈവത്തിനെയും ഏത് മതത്തിലും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യവും വ്യക്തി സ്വാതന്ത്ര്യവും മതസ്വാതന്ത്ര്യവുമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ഒരാൾ ഏകദൈവത്തിലോ അല്ലെങ്കിൽ ഒരുപാട് ദൈവത്തിലോ വിശ്വസിക്കുന്നതുകൊണ്ട് മറ്റൊരാൾക്ക് എന്ത് കുഴപ്പം വരാനാണ്, അതും ഈ ഇന്ത്യയിൽ? കാഫറുമായിട്ടുള്ള അവിശുദ്ധ ബന്ധം കൂട്ടിയോജിപ്പിക്കുവാൻ മേൽപ്പറഞ്ഞ കെട്ടിട ഉടമയെ ഏകസത്യ ദൈവവിശ്വാസികളായ നമ്മൾ ഒറ്റക്കെട്ടായി എതിർത്ത് പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടതാണ്. മതപരമായും അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം നമുക്ക് ഹറാമായ ബഹുദൈവങ്ങളുടെ ഫോട്ടോകളും വിഗ്രഹങ്ങളും അവിടെ പ്രദർശിപ്പിക്കുന്നത് കാരണം നാം അവിടെ യാതൊരു കാരണവശാലും പ്രവേശിക്കുവാനോ അത്തരക്കാരെ പ്രോത്സാഹിപ്പിക്കുവാനോ പാടില്ലെന്ന് അള്ളാഹു തയ്യാറാക്കിയ നിരവധി തസ്വീറുകളും ആയത്തുകളും നിലവിൽ ഉദാഹരണമായിട്ടുണ്ട്. അപ്പോൾ അതാണ് പ്രശ്നം. അവിടെ മറ്റുള്ള ദൈവങ്ങളുടെ ചിത്രങ്ങളൊന്നും അവിടെ പ്രദർശിപ്പിക്കാൻ പാടില്ല, അത്തരം പരിപാടികളൊന്നും നടത്താൻ പാടില്ല. ഇവർക്ക് ഇത് കേൾക്കുമ്പോൾ എനിക്ക് തോന്നുക ഇവർക്ക് കുറച്ച് സ്വാധീനമുള്ള അല്ലെങ്കിൽ കുറച്ച് ജനസംഖ്യാപരമായിട്ട് അവിടെ കുറച്ച് ഭൂരിപക്ഷമുള്ള മേഖലയായിരിക്കും. അത്തരം ഇടങ്ങളിലാണ് ഇവർ ഇത്തരം അഭ്യാസങ്ങളുമായിട്ട് വരുന്നത്. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ വളരെ ന്യൂനപക്ഷമാണെങ്കിൽ വളരെ അടക്കമൊതുക്കത്തോടുകൂടി എല്ലാവരുടെയും ഒപ്പം തന്നെ ജീവിക്കുന്നു എന്ന തരത്തിൽ. ഇതിനാവാം ഒരുപക്ഷെ തക്കിയ എന്ന് പറയുന്നത്. എപ്പോൾ അവർക്ക് മേൽക്കൈ കിട്ടുന്നതോ അപ്പോൾ അവർ അവരുടെ തനി സ്വരൂപം കാണിക്കും. ഇതുതന്നെയാവാം ഒരുപക്ഷെ ഇവിടെയും അവർ കാണിക്കാൻ ശ്രമിക്കുന്നത്. ബഹുദൈവ വിശ്വാസിയും RSSകാരനുമായ കാഫറുമായിട്ടുള്ള വ്യക്തിയുടെ ഉടമസ്ഥയിലുള്ള ഈ പ്രസ്ഥാനം ഒരിക്കലും വളർന്നു വലുതാകാനുള്ള സാമ്പത്തിക സഹായം നമ്മുടെ ഭാഗത്തു നിന്നും മതപരമായ പ്രവൃത്തികൾ കൊണ്ട് ചെയ്തു കൊടുക്കുവാൻ പാടില്ലാത്തതാകുന്നു. ഇവിടെ 80 കോടിയിലധികം അല്ലെങ്കിൽ 100 കോടി എന്നൊക്കെ പറയുന്ന കൃത്യമായ കണക്കറിയില്ല, അത്രയും ഹൈന്ദവ വിശ്വാസികൾ ജീവിക്കുന്ന ഒരു മഹാഭൂരിപക്ഷമുള്ള ഒരു രാജ്യത്ത് ഇപ്പോഴും ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന കോടിക്കണക്കിന് ആളുകൾ ജീവിക്കുന്ന ഈ രാജ്യത്ത് നിന്ന് ഇങ്ങനെ പറയുന്നവനൊക്കെ യഥാർത്ഥത്തിൽ ഈ ഇന്ത്യ മഹാരാജ്യം വിട്ട് മറ്റു വല്ലയിടത്തും പോയി ജീവിക്കുന്നതായിരിക്കും നല്ലത്. ഇവരുടെയൊക്കെ യഥാർത്ഥത്തിലുള്ള മനസ്ഥിതി എന്താണെന്ന് മനസ്സിലാവുന്നത് ഇത്തരം ചില കാര്യങ്ങൾ. ഇന്ന് സോഷ്യൽ മീഡിയ കാലമാണ്. നിങ്ങൾ എത്ര രഹസ്യമായി ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്താലും അത് ജനങ്ങൾ അറിയാനുള്ള മാർഗമുണ്ട് എന്ന് ഓർമ്മ വേണം. ഖബർസ്ഥാനിലേക്ക് പോകുന്ന അവസരം അള്ളാഹുവിൻ്റെ തീരുമാനത്തിനെതിരായി നമ്മൾ വല്ലവനും പ്രവർത്തിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലേക്കുള്ള കവാടം തുറക്കില്ല എന്ന് മാത്രമല്ല, നിക്കാഹ് പോലുള്ള ചടങ്ങുകൾ നടന്നു കഴിഞ്ഞാലും ദാമ്പത്യ ജീവിതം പൂർണ്ണമായും പരാജയമാവുകയും സന്താന ആവശ്യതകൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ജീവിതം അത്തരക്കാരെ അനുവദിക്കേണ്ടി വരുന്നതിനാൽ നാം ഒറ്റക്കെട്ടായി പണം നൽകി പ്രസ്തുത കെട്ടിടത്തിലേക്ക് യാതൊരു വിധത്തിലുള്ള ആഘോഷ പരിപാടികളും നടത്തരുതെന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ അപേക്ഷിക്കുന്നു. കറുകപ്പുത്തൂർ 2/11/2022 അത് ഡെസ്പാച്ചിൽ എന്നുള്ള സീൽ മേടിച്ചിട്ടുണ്ട്, വിധേയൻ കൊടുത്തിട്ടുണ്ട്, ബാക്കി കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ മതേതര പ്രഭുത്വ കേരളത്തിലെ തന്നെ ഒരു സംഘടന അയച്ച ഒരു കത്താണ് മഹല്ല് കമ്മിറ്റികൾക്കൊക്കെ കൊടുക്കുന്നതാണ്. അവർ വളരെ ഒരുപക്ഷെ അവരുടെ ഇടയിൽ മാത്രമായിരിക്കാം, എന്നാലും എത്ര വൃത്തികെട്ട രീതിയിലുള്ള ചിന്താഗതിയാണ് എന്ന് ഓർക്കുക. മറ്റു മതത്തിലുള്ള ഒരാൾ ഒരു സ്ഥാപനം അവിടെ കൊണ്ടുവരുന്നു, അത് പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ സമുദായത്തിലുള്ളവർ ആരും അവിടെ ഒരു പരിപാടി നടത്താൻ പാടില്ല, അവരോട് സഹകരിക്കാൻ പാടില്ല, അവർക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും നേട്ടമുണ്ടാകുന്ന തരത്തിലൊന്നും അവരോട് ഇടപെടാൻ പാടില്ല എന്ന് പറയുമ്പോൾ
ഇവർ ചിന്തിക്കേണ്ട, ഇവർ ഏത് സമൂഹത്തിലാണ് ജീവിക്കുന്നത്? ഇവരെ പോലെ മറ്റുള്ളവരും കൂടെ ചിന്തിക്കുകയാണെങ്കിൽ ഇവരുടെയൊക്കെ അവസ്ഥ എന്താവും? വെറുതെയല്ല, അതെ, ഉറപ്പിച്ച് പറയുന്നു, വെറുതെയല്ല. നിങ്ങളിൽ ചിലർ ചെയ്യുന്ന ഇത്തരം കൊള്ളരുതായ്മകൾ കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് പലപ്പോഴും ഇവിടെ ഇസ്ലാമോഫോബിയാണ് എന്ന് പറയേണ്ട ഗതികേടുണ്ടാകുന്നത്. നിങ്ങളുടെ കയ്യിലിരിപ്പാണ് നിങ്ങളെ ഈ തരത്തിൽ പറയാൻ ആ അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. ഇതേപോലുള്ളവരെ യഥാർത്ഥത്തിൽ എതിർക്കേണ്ടത് അമുസ്ലിങ്ങളായിട്ടുള്ളവരല്ല, ഇവരുടെ കൂട്ടത്തിലുള്ളവർ തന്നെയാണ് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഇത് തെറ്റാണ് എന്ന് പറയേണ്ട. പക്ഷേ അവർ ഇത്തരം അവസരങ്ങളിൽ നിശബ്ദത പാലിക്കുകയാണ് ചെയ്യുന്നത്. അതിനനുസരിച്ച് ലോകത്തിൻ്റെ മുന്നിലും ഈ ഭാരതത്തിൻ്റെ മുന്നിലും കേരളത്തിൻ്റെ മുന്നിലുമൊക്കെ ഇത്തരക്കാർ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഈ ഇന്ത്യ മഹാരാജ്യം എല്ലാ കാലത്തും മതേതരമായിട്ട് തന്നെ നിലകൊള്ളും. നിങ്ങളുടെ ഒരഭ്യാസവും ഇവിടെ നടക്കാൻ പോകുന്നില്ല. നിങ്ങളിലും വലിയ ടീമായിരുന്നു പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞ അവരുടെ നേതാക്കൾക്കൊക്കെ ഇപ്പോൾ എന്താണ് അവസ്ഥ എന്ന് ഇതേപോലുള്ള കൃമികൾ ചിന്തിച്ചാൽ കൊള്ളാമെന്ന് മാത്രമേ ഇക്കാര്യത്തിൽ പറയുന്നുള്ളൂ. വെബ് ഡെസ്ക് തത്വമൈ ന്യൂസ്. പവേഡ് ബൈ ഡിമോസ് ഫർണിച്ചർ, ലോകോത്തര ഫർണിച്ചറുകളുടെ വമ്പൻ അൺലോക്ക്.